ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുത്തശ്ശി വൈദ്യം ആയാലോ. ഏത് വലിയ ചുമയും മാറുന്ന ഒരു ഒറ്റമൂലി നമുക്ക് പരിചയപ്പെടാം. അതിനായി ഒരു പിടി പനിക്കൂർക്ക, ഒരു പിടി ആടലോടകം, അതിൻ്റെയൊക്കെ ഇല, ഒരു പിടി കരിനൊച്ചി ഇല, ഒരു പിടി തുളസി ഇല ഇത്രയും വേണം. അതിൻ്റെ കൂടെ പിന്നെ വേണ്ടുന്നത് കുറച്ച് കുരുമുളകും കുറച്ച് ചുക്കും ഇട്ട് നല്ലപോലെ ഇടിച്ച് പൊടിച്ചെടുക്കണം. നമുക്ക് ആ ഇലയെല്ലാം കൂടെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അതിൽ പൊടിയും അതിൽ കാണാൻ പോകാൻ വേണ്ടി നല്ലപോലെ കഴുകിയെടുക്കണം. അതിനുശേഷം പൊടിച്ച് വെച്ചേക്കുന്ന ചുക്കും കുരുമുളകും കൂടെ അതിലേക്ക് ഇട്ട് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് കുറച്ച് കരിപ്പട്ടിയും ചെയ്തിട്ട് കഷായം അടുപ്പിൽ വെച്ച് നല്ലപോലെ തിളപ്പിക്കണം. അടച്ച് വെച്ച് തിളപ്പിക്കണം. തിളച്ച് കഴിയുമ്പം തീ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് അതിനെ 3 ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കണം. ആ വറ്റിച്ചെന്ന കഷായം എടുത്ത് അരിച്ചെടുത്ത് ചെറിയ ചൂടോടെ ഓരോ ഗ്ലാസ് 2 നേരം വെച്ച് 4 ദിവസം കുടിച്ചാൽ ഏത് വലിയ ചുമയും മാറിക്കിട്ടും.